കൊതിയിലല്ലേ. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സൈക്ലോട്ടിക്. സൈക്ലോട്ടിക്കയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് അങ്കമാലി കറുകുറ്റിയിലുള്ള ബ്രേക്ക് എന്ന് പറഞ്ഞ ഹോട്ടലിലേക്കാണ്. ചാലക്കുടി തൃശ്ശൂർ ഭാഗത്താണ് പറയുന്നുണ്ടെങ്കിൽ അപ്പോളോ ഹോസ്പിറ്റൽ വൺലെസ് കൺവെൻഷൻ സെന്റർ കഴിഞ്ഞ് കുറച്ചുകൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഒരു ഹോട്ടൽ. അല്ല അങ്കമാലി എന്നാണ് പറയുന്നുണ്ടെങ്കിൽ ബെറ്റർ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറുകുറ്റി ജംഗ്ഷനിൽ എത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒരു യു ടേൺ എടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് നേരോട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് യു ടേൺ എടുത്ത് നേരെ സർവീസ് റോഡിലേക്ക് കയറാം. സർവീസ് റോഡിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, നേരോട് വെച്ച് പിടിക്കാം. കുറച്ചുകൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. ഈ കാണുന്നതാണ് നമ്മുടെ ഇന്നത്തെ തട്ടകം, ബ്രേ ബ്രേക്ക് ഹോട്ടൽ കറുകുറ്റി. അപ്പൊ നമുക്ക് നേരെ അടുത്ത വിശേഷങ്ങളിലേക്ക് പോവാം. ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കൗണ്ടർ ഉണ്ട്, അവിടെ വെച്ചിട്ടാണ് അൽഫാമും ഷവർമ ഒക്കെ കുക്ക് ചെയ്യണേ. അപ്പൊ നമ്മൾ ചെന്ന സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നേരത്തെ ചെന്നു, ഒരുപാട് തിരക്കൊക്കെ, ഒരുപാട് സന്ധ്യയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര തിരക്ക് കൂടി വരും. അപ്പൊ നമുക്ക് കുറച്ച് നേരത്തെ വന്നുകൊണ്ട് സംഭവങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ എന്ന് തോന്നുന്നു. നമുക്ക് നേരെ പോയി നോക്കാം. ഇവിടുത്തെ മെയിൻ സംഭവം അൽഫാമാണ്. അൽഫാമിന്റെ കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ കാണുന്ന അൽഫാം അല്ല കേട്ടോ നമ്മൾ കഴിക്കുന്നത്, നമ്മൾ കഴിക്കുന്ന ഒരു വെറൈറ്റി സാധനം കിടിലൻ ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. പിന്നെ ഇവിടെ ഷവർമ ഉണ്ട്, ഷവർമ തേച്ച് എത്തി ചെത്തി തീരാതായി തോന്നും. അപ്പൊ നമുക്ക് അധികം വൈകിക്കേണ്ട, നമുക്ക് നേരെ അകത്ത് പോയിട്ട് നമ്മുടെ പരിപാടികൾ നോക്കാം. നമ്മളിതിന്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ കാണാൻ പറ്റുന്നത് ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ഒക്കെ എഴുതി വെച്ചിട്ടുള്ള ഒരു ബോർഡാണ്. ആ ബോർഡ് കാണുമ്പോൾ തന്നെ നമുക്ക് അവിടുത്തെ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ എന്താണെന്ന് പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടും. പിന്നെ ഇവിടെ ഇരിക്കാൻ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇപ്പൊ ഫാമിലി ആയിട്ട് വരാണെന്നുണ്ടെങ്കിൽ, ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വരാണെന്നുണ്ടെങ്കിൽ ഇരിക്കാൻ അത്യാവശ്യം സ്ഥലമുണ്ട്. പിന്നെ ഫാമിലി ആയിട്ട് വരാണെന്നുണ്ടെങ്കിൽ ഇവിടെ എ സി റൂം ഉണ്ട്, നല്ലൊരു അടിപൊളി എ സി റൂം ഉണ്ട്. നമ്മൾ ഇന്ന് ഇവിടെ വന്നത് കിഴി അൽഫാം കഴിക്കാനാണ്. ഇവിടുത്തെ കിഴി അൽഫാം നല്ല ഫേമസ് ആണെന്ന് പറഞ്ഞു നമ്മുടെ കുറെ ഫ്രണ്ട്സ് സജസ്റ്റ് ചെയ്തതാണ്. അപ്പൊ കുറച്ച് ദിവസമായി നമ്മളിവിടെ വരാന്നിരിക്കണം. അപ്പൊ ഇന്നലെ സമയം കിട്ടിയേ. അപ്പൊ നമ്മൾ ഇവിടുത്തെ കിഴി അൽഫാം കഴിക്കാനായിട്ട് മെയിൻ ആയിട്ട് വന്നത്, പിന്നെ ഇവിടെ വേറൊരു വെറൈറ്റി ആയിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രാഗൺ അൽഫാം ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് വന്നപ്പോൾ മെനുവിൽ കാണാത്ത ഒരു ഐറ്റം ഉണ്ടായിരുന്നു, അതിന്റെ പേര് അൽസാ ജബീൽ അൽഫാം ആണ്. ആ അൽഫാം ഇങ്ങനെ ഈ മൂന്ന് അൽഫാമിന്റെ ക്വാർട്ടർ വെച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ ഏതാ ബെറ്റർ നോക്കാം. എല്ലാവരും പറഞ്ഞ കിഴി അൽഫാം ആണ്, നമുക്ക് എല്ലാത്തിന്റെ വീഡിയോസ് കണ്ടു നോക്കാം. അപ്പൊ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി നമുക്ക് ഏതാണ് അടിപൊളി നോക്കാം. പിന്നെ അതുപോലെ തന്നെ മെയിൻ ആയിട്ട് നമുക്ക് ഇതിന്റെ മേക്കിങ്ങും പോയി വീഡിയോ എടുക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് റെഡി ആകുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ പോയി അതിന്റെ വീഡിയോസ് കൂടി കാണാം. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ കിച്ചണിലേക്ക് പോകാണ്ട് നമ്മൾ പറഞ്ഞ സ്പെഷ്യലിസ്റ്റിന്റെ ഒക്കെ മേക്കിംഗ് കാര്യങ്ങളൊക്കെ കാണാം. ഇവിടുത്തെ കിച്ചൺ ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചണാണ്. നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കിച്ചൺ ഇരിക്കുന്നത്. അല്ലാതെ മൂടി കെട്ടി വെച്ചിട്ട് നോ അഡ്മിഷൻ ഒന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല. ഇവിടുത്തെ കിഴി അൽഫാമിലുള്ള ഇലയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇലയൊക്കെ നല്ല വൃത്തിയായിട്ട് തുടച്ച് നല്ല രീതിയിൽ അത് കട്ട് ചെയ്ത് എടുത്തിട്ട് അതിന്റെ കാര്യങ്ങളും സെറ്റപ്പും ഒക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അൽഫാം ഒന്ന് റെഡി ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളടുത്ത് വെയിറ്റ് ചെയ്യാൻ പറയുക. അൽഫാം റെഡി ആയി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളൊന്ന് വിളിച്ചു. ഈ ഒരു അൽഫാം വെച്ചിട്ടാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഇനി ഉണ്ടാക്കാൻ പോണേ. ഈ കാണുന്നതാണ് കിഴി അൽഫാമിന്റെ മേക്കിംഗ്. കിഴി അൽഫാം നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിന്റെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഈ അൽഫാം ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ആ ഗ്രേവി ശരിക്കും വറ്റിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ആക്കി എടുക്കും. എന്നിട്ട് ഈ സംഭവം നേരെ ഇലയിലേക്ക് പകർത്തും. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാൽ എടുത്തൊരു സംഭവം നെയ്യും ചേർത്തിട്ട് ആ ഇലയിൽ നല്ല രീതിയിൽ പൊതിഞ്ഞ് കീഴടിയെടുക്കും. പിന്നെ നേരെ ആ കീഴെടുത്ത് കല്ലുമ്പോൾ ചൂടാക്കാൻ വയ്ക്കും. നമ്മുടെ കീഴ് അൽഫാം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് ബാക്കിയുള്ള സ്പെഷ്യലിസ്റ്റിന്റെ മേക്കിംഗ് പോയി കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ ഡ്രാഗൺ അൽഫാമിന്റെ മേക്കിംഗ്. ഡ്രാഗൺ അൽഫാം ശരിക്കും നമ്മൾ ആ ഡ്രാഗൺ ചിക്കൻ്റെ ഒക്കെ ഒരു ലുക്കാണ് അതിൽ വരുന്നത്, ആ ഒരു ഗ്രേവിക്ക് വരുന്നത്. ആ ഒരു ടൈപ്പിലൊരു ഗ്രേവി ഉണ്ടാക്കിയിട്ട് നമ്മുടെ അൽഫാം നേരെ അതിലിട്ടിട്ട് നല്ല രീതിയിൽ അവിടെ മിക്സ് ചെയ്യും. ഈ സംഭവം നല്ല രീതിയിൽ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ആയി കഴിഞ്ഞിട്ട് നേരെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യും. പിന്നെ അതിലേക്ക് വൈറ്റ് കളർ എള്ളു കൂടി ചേർത്ത് ഗാർണിഷ് എടുത്തപ്പോൾ നല്ല അടിപൊളിയായി, കാണാൻ നല്ല ലുക്കായിട്ടില്ലേ. പിന്നെ നമ്മൾ ഇവിടെ വന്നു പറഞ്ഞ സ്പെഷ്യൽ ഐറ്റം അൽസാൻ ജബീൽ അൽഫാം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും അത്യാവശ്യം ഇതുപോലെ തന്നെയാണ്, അതിന്റെ മേക്കിംഗ് കാര്യങ്ങളൊക്കെ ഏകദേശം സെയിമാണ്. ആ മസാല മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ഇതിന്റെ മസാല കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ആ ഡ്രാഗണിന്റെയും നമ്മുടെ ആ കിഴി അൽഫാമിന്റെയും ഒരു മിക്സ് ആയിട്ടുള്ള ഒരു കളർ വരണേ. അതായത് കറക്റ്റ് റെഡും അല്ല, ആ ഒരു ബ്ലാക്കും റെഡും കൂടിയിട്ടുള്ളൊരു പ്രത്യേക കളർ, കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് കാണാൻ നല്ലൊരു വെറൈറ്റി കളറായിട്ടുണ്ട്. അതും നേരെ മിക്സ് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ട് നേരെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യും. ഇതിലേക്ക് വൈറ്റ് കളർ എള്ളിട്ട് ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതും കാണാൻ വേറെ ലെവലായി. അങ്ങനെ നമ്മൾ പറഞ്ഞ മൂന്നായിട്ടും റെഡി ആയിട്ടുണ്ട്. മൂന്നായിട്ട് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്.
കഴിക്കാൻ അങ്ങനെ ഉണ്ട്. നമുക്ക് നേരെ പോയി നോക്കാം. അപ്പൊ ഇവരുടെ പണിയും കാര്യങ്ങളൊക്കെ നമ്മുടെ നടക്കട്ടെ, നമുക്ക് നേരെ ടേബിളിലേക്ക് പോവാം. ആഹാ, അതിനിടയ്ക്ക് നമ്മുടെ സിൽമാടും ബിജുക്കുടനെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിരിക്കുന്ന സ്ഥലത്തേക്കാണ് പോണത്. അപ്പൊ നമുക്ക് നേരെ അവിടെ തന്നെ പോവാം. അപ്പൊ നമുക്ക് അവിടെ ചെയ്യണം പോലെ. ആള് നല്ല അടിപൊളി മനുഷ്യൻ കേട്ടോ, സിമ്പിൾ മനുഷ്യൻ. നമ്മൾ ഫോട്ടോ എടുക്കുന്നത് പറഞ്ഞു തന്നെ പുള്ളി നമ്മുടെ അടുത്തേക്ക് ഇങ്ങോട്ടേക്ക് വന്ന് ഞങ്ങൾ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ പുള്ളി ഫുഡ് കഴിക്കാനുള്ളതുകൊണ്ട് നമ്മൾ അധികം ശല്യം ചെയ്തില്ല. അപ്പൊ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പുള്ളിനെ ഒന്നുകൂടി കാണാം. നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റമൊക്കെ നമ്മുടെ ടേബിളിലെത്തിയിട്ടാ. സംഭവം കാണുന്ന നല്ല അടിപൊളിയാണ്. എല്ലാത്തിനും വേറെ വേറെ കളറായതുകൊണ്ട് കാണുമ്പോൾ തന്നെ നല്ല കളർഫുൾ ആയിട്ടുണ്ട്. ടേബിളിൽ ഇരിക്കണമ്പോൾ തന്നെ ഒരു നമുക്ക് കൊതിയാവുന്നുണ്ട്, ആ ഒരു ടൈപ്പാണ്. അപ്പൊ നമുക്ക് ഒരുപാട് സമയമൊന്നും കളയണ്ട, നമുക്ക് നേരെ നമ്മുടെ പരിപാടി തുടങ്ങാം. ഇവിടുത്തെ കിഴി അൽഫാം നല്ല സ്പെഷ്യലാണ്, അടിപൊളിയാണെന്ന് കുറെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കിഴി അൽഫാം അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഡ്രാഗൺ ചിക്കനിൽ തുടങ്ങാം. സോറി, ഡ്രാഗൺ അൽഫാമിൽ നിന്ന് തുടങ്ങാം. സംഭവം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ അതിന് മസാല കാര്യങ്ങളൊക്കെ ശരിക്കും ഇതിലുണ്ട്. മസാല ശരിക്കും ആ ഗ്രേവിയൊക്കെ അത്യാവശ്യം നമുക്ക് ഒരു പൊറോട്ടയൊക്കെ കൂടി കഴിക്കാൻ പറ്റുന്ന ഗ്രേവി ഉണ്ട്. നമ്മൾ പക്ഷേ പൊറോട്ട വാങ്ങിച്ചില്ല, കുബൂസ് തന്നെയാണ് നമ്മൾ എടുത്തേണേ. കാരണം പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി മൂന്ന് സാധനങ്ങൾ കൂടി കഴിക്കാറുണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടി കഴിക്കാനുള്ള ഒരു വയറുണ്ടാവില്ല. പൊറോട്ട കഴിച്ചാൽ ചിലപ്പോൾ ഡിമ്പായി പോകും. അപ്പോൾ നിങ്ങൾ പൊറോട്ട വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്, പൊറോട്ട ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ. കാരണം ശരിക്കും ഗ്രേവിയൊക്കെ ഉണ്ടെങ്കിൽ ആ പൊറോട്ട കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. നമുക്ക് എന്തായാലും കുബൂസൊക്കെ കൂടി കഴിച്ചു നോക്കാം. ഇത് സംഭവം കൊള്ളട്ടെ, എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് തോന്നുന്നു ഈ ചില്ലി ചിക്കനും ഡ്രാഗൺ ചിക്കനൊക്കെ ഇഷ്ടമായിട്ടുള്ളവർക്ക് ഈ സാധനം കഴിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇഷ്ടം. ഇപ്പോൾ ചില്ലി ചിക്കനും ഡ്രാഗൺ ചിക്കനൊക്കെ ഇഷ്ടമല്ലാത്തൊരു ഇത് വാങ്ങണ്ട, കാരണം അവർക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാവില്ല. എനിക്ക് ചില്ലി ചിക്കനും ഡ്രാഗൺ ചിക്കനൊക്കെ അത്യാവശ്യം നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ടേസ്റ്റ്, ആ ഒരു മധുരമൊക്കെ വരുന്ന ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടമായി. അതുപോലെ തന്നെ ഇത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ പൊറോട്ട കൂടി കഴിയുകയാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. ഇനി ഇവിടുത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കിഴി അൽഫാം നമുക്ക് അതിനുണ്ട് നോക്കാം. കിഴി അൽഫാം നല്ല കിഴി കിട്ടി വന്നുകൊണ്ട് നമ്മൾ പയ്യെ അഴിച്ച് നോക്കണം. നല്ല ചൂടുണ്ട്, കല്ലും വെച്ച് ചൂടാക്കിയുള്ള നല്ല ചൂടുണ്ട്. പിന്നെ കിഴിയിൽ വെച്ച് ചൂടാക്കിയുള്ള ചിക്കനും നല്ല ചൂടുണ്ടാവും. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ഗ്രേവി ഒക്കെ ഉണ്ട്. പിന്നെ നല്ല ചൂടുണ്ട്. ഗ്രേവി കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സ്പൈസിയാണെന്ന്, നമുക്ക് ആ ഗ്രേവി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതും ഞാൻ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് പൊറോട്ട കൂടി കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. നമുക്ക് എന്തായാലും കുബൂസ് അരിച്ച് തന്നെ നോക്കാം. പിന്നെ ചിക്കൻ നമുക്ക് സെപ്പറേറ്റ് ചിക്കൻ മാത്രമായിട്ട് കഴിച്ചു നോക്കാമല്ലോ. കിഴി അൽഫാം നമ്മൾ ഒട്ടും നിരാശപ്പെടുത്തില്ല കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി ഐറ്റമാണ് ആ ഒരു അൽഫാം. പിന്നെ അൽഫാമിൻ്റെ കൂടെ ആ ഒരു സ്പെഷ്യൽ മസാല കൂടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് ഈ സംഭവം. ഇനി നമുക്ക് ഇവിടുത്തെ പുതിയ സ്പെഷ്യൽ ആയിട്ടുള്ള അൽസാൻ ജബീൽ അൽഫാം എന്ന് വെച്ച് നോക്കാം. ഫ്രണ്ട്സ് ഇതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, കിഴി അൽഫാമിനെ കുറിച്ചും ഡ്രാഗൺ അൽഫാമിനെ കുറിച്ചും മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഐറ്റം നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പൊ ഇത് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ഞാൻ കഴിച്ചു നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് പറഞ്ഞുതരാം. അങ്ങനെ അൽസാൻ ജബീൽ അൽഫാം കഴിച്ചു നോക്കി. സത്യം പറയല, നല്ല അടിപൊളി സാധനം. ഞാൻ ഇന്ന് വന്ന് കഴിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഐറ്റമാണ്. എനിക്ക് മാത്രമല്ല വന്ന കൂട്ടുകാരനും ഇഷ്ടപ്പെട്ടത് ഈ ഐറ്റം തന്നെയാണ്. സംഭവം നല്ല വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി ഐറ്റം. നമ്മൾ ആദ്യം കഴിച്ച ആ ഒരു ഡ്രാഗൺ അൽഫാമിൻ്റെയും പിന്നെ രണ്ടാമത് കഴിച്ച ആ കിഴി അൽഫാമിൻ്റെ ഒരു മിക്സ് ആയിട്ടുള്ള സംഭവം. ശരിക്കും ഒരു മധുരമുണ്ട്, പുളിയുണ്ട്, എല്ലാം കൂടി കൂടി ചേർന്ന് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ഡ്രാഗണിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ ഡ്രാഗൺ ചിക്കനും ചില്ലി ചിക്കനൊക്കെ ഇഷ്ടപ്പെടുന്നവർ, അങ്ങനെ ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇത് വാങ്ങിയാൽ മതി. കാരണം അതിന് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടി വരുന്നുണ്ട്. പക്ഷേ ഡ്രാഗൺ അൽഫാമിൻ്റെ ടേസ്റ്റ് അല്ല, കുറച്ച് കുറേ രുചികൾ കൂടിയിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റ്. എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ വഴിയില്ല. കാരണം എല്ലാവർക്കും ആ ഒരു മധുരവും പുളിയും എല്ലാം കൂടി വരുന്ന ആ ഒരു പ്രത്യേക ടേസ്റ്റ് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പിന്നെ പാഴ്സല് വാങ്ങിക്കാൻ നിൽക്കണ്ട, പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറും. ആ ചൂടോടെ കഴിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു ഫീൽ കിട്ടുള്ളൂ. പിന്നെ പാഴ്സൽ വാങ്ങിക്കാന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി പെട്ടെന്ന് കഴിക്കാവുന്ന രീതിയിൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലടാ. ഫുഡ് കഴിഞ്ഞിട്ട് മൂന്നും കോട്ടറിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഗ്രേവിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്നിൻ്റെ ഗ്രേവി നല്ല ഡിഫറെൻറ്റ് ആയിട്ടുള്ള ഗ്രേവിയാണ്.
ആ ഒരു കിഴി അൽഫാമിന് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രേവി ഉണ്ടായിരുന്നു. പിന്നെ നല്ല സ്പൈസിയാണ്, നോർമൽ സ്പൈസിയും അൽഫാമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത് നല്ല രീതിയിൽ ഇഷ്ടം. ബാക്കി രണ്ടും ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതായത് ഡ്രാഗൺ ചിക്കൻ്റെയും ചില്ലി ചിക്കൻ്റെ ഒക്കെ ഒരു മിക്സ് വരുന്ന ടേസ്റ്റാണ്. കൂടാതെ നല്ല സ്പൈസി ഉണ്ട് ആ ഒരു രണ്ട് ഐറ്റവും. ഡ്രാഗൺ ആണെന്നുണ്ടെങ്കിൽ അൽസാൻ ജബീലാണെന്നുണ്ടെങ്കിൽ നല്ല സ്പൈസിയും കൂടിയാണ്. അതിൻ്റെ ഗ്രേവിയൊക്കെ ശരിക്കും വടിച്ചെടുത്തുന്ന കഴിച്ചു, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചൂടോടെ തന്നെ കഴിക്കണം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ ഒരു ടേസ്റ്റൊന്നും ഇഷ്ടപ്പെടാത്തവർ ഇത് കഴിച്ചിട്ട് എന്നെ തെറി പറയരുത്, കാരണം ആ ഒരു ടേസ്റ്റാണ്, അടിപൊളിയാണ്. എന്തായാലും ഡ്രാഗൺ ചിക്കൻ ഇഷ്ടമായിട്ടുള്ളവർ ഞാൻ ഷുവറായിട്ടും പറഞ്ഞു, ഈ സാധനം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടം. രാത്രിയായപ്പോഴേക്കും നല്ല തിരക്കായി തുടങ്ങി. നമ്മളിത് എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് കൊടുത്തു പോണേ, കാരണം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന നല്ല അടിപൊളി ഫുഡായിരുന്നു. പിന്നെ നമുക്ക് ബിജിക്കൂട്ടൻ സാറിനെ കാണാൻ പറ്റി. ബിജിക്കൂട്ടൻ നല്ല അടിപൊളി കിടില മനുഷ്യൻ, നമ്മൾ കുറേ സംസാരിച്ചു. പക്ഷേ ഫോട്ടോസും വീഡിയോസും അധികം എടുത്തില്ല, ഫോട്ടോ ജസ്റ്റ് ആ കണ്ട ഫോട്ടോസും വീഡിയോസും മാത്രമേ എടുത്തുള്ളൂ. പുള്ളി ഫുഡ് കഴിക്കാനും നമ്മൾ അധികം ശല്യം ചെയ്തില്ല, നല്ല അടിപൊളി മനുഷ്യൻ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോട്ടലിലെ ഓണേഴ്സ് ആണെന്നുണ്ടെങ്കിലും അവിടെയുള്ള ജോലിക്കാരും എല്ലാവരും നല്ല പെരുമാറ്റം, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഈ കാണുന്നതാണ് നമ്മൾ ഇന്ന് കഴിച്ചതിന്റെ ബില്ല്, അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പൊ നിങ്ങൾ ഇതിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇതിൽ കമന്റ് ചെയ്യുക. ഇത് കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ ക്ലിക്ക് ചെയ്ത് സഹായിക്കുക. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞാൻ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.